ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഐക്കൺസ് മീഡിയ ഹബിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് കേരളത്തിലെ വടക്കൻ ജില്ലക്കാർക്ക് ഏറെ സുപരിചിതമായ ഒരു സ്ഥലത്തേക്കാണ്, തുഷാരഗിരി വെള്ളച്ചാട്ടം. അപ്പോൾ നമുക്കൊരു യാത്ര പോയാലോ? തുഷാരഗിരി വെള്ളച്ചാട്ടം കോഴിക്കോട് ജില്ലയുടെ സ്വകാര്യ അഹങ്കാരമായ തുഷാരഗിരി വെള്ളച്ചാട്ടത്തിലേക്ക് ഐക്കൺസ് മീഡിയ ഹബിനോടൊപ്പം ഒരു യാത്ര പോകും. കോഴിക്കോട് ടൗണിൽ നിന്നും ഏകദേശം 55ഓളം കിലോമീറ്റർ മാറി കോടഞ്ചേരി പഞ്ചായത്തിലാണ് തുഷാരഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. പശ്ചിമഘട്ടത്തിലെ ചാലിയാറിൻ്റെ ഉപനദിയായ ചാലിപ്പുഴയിലാണ് പ്രകൃതിസുന്ദരമായി വെള്ളച്ചാട്ടങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ മുന്നിൽ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. മുതിർന്നവർക്ക് 30 രൂപയും കുട്ടികൾക്ക് 15 രൂപയും വിദേശികൾക്ക് 50 രൂപയുമാണ് ടിക്കറ്റ് ചാർജ്. വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴി കോൺക്രീറ്റിൽ തീർത്ത അതിമനോഹരമായ ഒരു പാലവും നമുക്ക് കാണാം. പോകുന്ന വഴി ഇതുപോലുള്ള ചെറിയൊരു വെള്ളച്ചാട്ടങ്ങളും നമ്മുടെ കണ്ണുകളെ കുളിരണിയിക്കുന്നു. ഒന്നാം വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴിയാണിത്. ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും ഏകദേശം 100 മീറ്റർ മാറിയാണ് ഒന്നാം വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ ഏറ്റവും അധികം സഞ്ചാരികൾ സന്ദർശിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഒന്നാം വെള്ളച്ചാട്ടം. ഈരാറ്റുമുക്ക് വെള്ളച്ചാട്ടം എന്നാണ് ഈ വെള്ളച്ചാട്ടം അറിയപ്പെടുന്നത്. ഈ തൂക്കുപാലം കടന്നു വേണം നമ്മൾ മുകളിലേക്ക് പോകുവാൻ. പണ്ട് കാലങ്ങളിൽ പുഴ മുറിച്ച് കടന്നു വേണമായിരുന്നു നമ്മൾ ഒന്നാം വെള്ളച്ചാട്ടത്തിന് മുകളിലേക്ക് പോകുവാനായി. സുരക്ഷിതമായും സുഗമമായും പുഴ മുറിച്ച് കടക്കുവാനായി KTDC നിർമ്മിച്ചതാണ് ഈ തൂക്കുപാലം. ഈ തൂക്കുപാലത്തിന് മുകളിൽ നിന്നും ഒരുപാട് നല്ല കാഴ്ചകളുണ്ട് കേട്ടോ. അല്പം മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒന്നാം വെള്ളച്ചാട്ടത്തിൻ്റെ സൈഡിൽ നിന്നുള്ള അതിമനോഹരമായ ദൃശ്യം നമുക്ക് കാണാം. അധികം ആഴമില്ലാത്ത സ്ഥലമായതിനാൽ സുരക്ഷിതമായി കുളിക്കുവാനൊക്കെയുള്ള സ്ഥലമുണ്ട് അവിടെ. ഏകദേശം എല്ലാ സീസണിലും ഒന്നാം വെള്ളച്ചാട്ടം ഓപ്പൺ ആവാറുണ്ട്. മറ്റ് വെള്ളച്ചാട്ടങ്ങൾ പ്രതികൂല കാലാവസ്ഥയിൽ അങ്ങനെ തുറക്കാറില്ല. ഇവിടെ നിന്നും ഏകദേശം 1/2 കിലോമീറ്ററോളം കാടിലൂടെ ഇതുപോലെ നടന്നു വേണം രണ്ടാം വെള്ളച്ചാട്ടത്തിലെത്താൻ. ഇതാണ് രണ്ടാം വെള്ളച്ചാട്ടം. മഴവിൽ ചാട്ടം എന്നാണ് ഈ വെള്ളച്ചാട്ടം അറിയപ്പെടുന്നത്. കണ്ണുനീര് പോലെയുള്ള ശുദ്ധജലവും അതിമനോഹരമായ മുളങ്കൂട്ടങ്ങളും വൈവിധ്യമാർന്ന സസ്യലതാദികളും കൊണ്ട് സമ്പന്നമാണ് തുഷാരഗിരി. രണ്ടാം വെള്ളച്ചാട്ടത്തിൽ നിന്നും പതുക്കെ മൂന്നാം വെള്ളച്ചാട്ടം ലക്ഷ്യമാക്കി നമ്മൾ നീങ്ങുകയാണ്. വഴിയൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി ട്രക്കിങ്ങിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള സ്ഥലമാണ്. കാടും കാട്ടാറും കാട്ടിലെ വെള്ളച്ചാട്ടവും തേടിയെത്തുന്ന സഞ്ചാരികൾക്ക് ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണ് തുഷാരഗിരി വെള്ളച്ചാട്ടവും. ട്രക്കിങ്ങിൻ്റെ യഥാർത്ഥ അനുഭവം ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. കാട്ടിലൂടെയുള്ള ഈ യാത്ര നിങ്ങളെ എന്തായാലും ത്രില്ലടിപ്പിക്കുമെന്നുള്ള ഗ്യാരണ്ടി ഞങ്ങൾ തരുന്നു. വെള്ളച്ചാട്ടങ്ങളൊക്കെ കണ്ട് തിരിച്ച് മടങ്ങി വരുന്നവരെ കണ്ടാൽ തന്നെ അറിയാം, അവരൊക്കെ നന്നായി വേർത്ത് കുളിച്ചാണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നടന്ന് കയറി ഈ വെള്ളച്ചാട്ടം കീഴടക്കുമെന്ന് ഉറപ്പുള്ളവർ മാത്രം മൂന്നാം വെള്ളച്ചാട്ടത്തിലേക്ക് പോന്നാൽ മതി. അതുകൂടാതെ ഒരുപാട് കൗതുകങ്ങൾ നിങ്ങളെ കാത്ത് തുഷാരഗിരിയിലുണ്ട്. അതെല്ലാം നിങ്ങൾ നേരിൽ കണ്ട് ആസ്വദിക്കുമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. കാട്ടിലൂടെയുള്ള ഈ ട്രക്കിങ്ങിന് ശേഷം നമ്മൾ മൂന്നാം വെള്ളച്ചാട്ടത്തിലെത്തും. മൂന്നാം വെള്ളച്ചാട്ടത്തിന് മേലെ 2 വെള്ളച്ചാട്ടങ്ങൾ കൂടി ഉണ്ട് കേട്ടോ. അധികം ആരും എത്തിപ്പെടാത്ത 2 സ്ഥലങ്ങളാണ് ഈ 4ഉം 5ഉം വെള്ളച്ചാട്ടങ്ങൾ. ട്രക്കേഴ്സ് പാരഡൈസ് എന്ന് ഞങ്ങൾ ഈ തുഷാരഗിരി വനത്തെ വിളിക്കും. പ്രകൃതിയുടെ മടിത്തട്ടിലൂടെ പ്രകൃതിയെ തൊട്ട് തലോടി നിങ്ങൾക്ക് യാത്ര തിരിക്കാം. അല്പം ക്ഷീണിച്ചു, ഇനി കുറച്ചു നേരം വിശ്രമിച്ചിട്ടാവാം ബാക്കിയുള്ള ട്രക്കിംഗ്. അങ്ങനെ കഠിനമായ യാത്രയ്ക്ക് ശേഷം നമ്മൾ മൂന്നാം വെള്ളച്ചാട്ടത്തിന് അരികിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ദൂരെ നിന്ന് തന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം നമുക്ക് കേൾക്കാം.
ഏകദേശം 75 മീറ്റർ ഉയരത്തിൽ നിന്നും താഴേക്ക് പതിക്കുന്ന ജലം. തുമ്പിതുള്ളും പാറ എന്നാണ് ഈ മൂന്നാം വെള്ളച്ചാട്ടം അറിയപ്പെടുന്നത്. വേനൽക്കാലമായതിനാൽ അധികം വെള്ളമൊന്നും ഇപ്പോൾ തുഷാരഗിരിയില്ല. എന്നാൽ മഴക്കാലത്ത് അതിൻ്റെ രൗദ്രഭാവത്തിലേക്ക് തുഷാരഗിരിയിലെ വെള്ളച്ചാട്ടങ്ങളും എത്തും. ഒരുപാട് കൗതുകങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന ഒരു സ്ഥലമാണ് തുഷാരഗിരി. അതിലൊന്നാണ് ഈ താന്നിമരം. ഏകദേശം 10ഓളം ആളുകൾക്ക് ഉള്ളുപൊള്ളയായി മരത്തിനുള്ളിൽ കയറി നിൽക്കാം. അങ്ങനെ എത്ര കൗതുകങ്ങൾ. ഇനിയും ഒരുപാട് കൗതുകങ്ങളുള്ള സ്ഥലമാണ് തുഷാരഗിരി. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ആർച്ച് പാലം തുഷാരഗിരിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഏഷ്യയിൽ ഉൾപ്പെടെ പ്രസിദ്ധി ആർജിച്ച വൈറ്റ് വാട്ടർ റിവർ റാഫ്റ്റിങ്ങിന് ഏറെ പ്രസിദ്ധി ആർജിച്ച സ്ഥലം കൂടിയാണ് തുഷാരഗിരിയും തുഷാരഗിരി വെള്ളച്ചാട്ടങ്ങൾ ഉൾപ്പെടുന്ന ചാലിപ്പുഴയും. അതോടൊപ്പം ഭക്ഷണപ്രേമികളെ കാത്ത് തനത് രുചിയുടെ കലവറയുമായി നിരവധി ഹോട്ടലുകളാണ് തുഷാരഗിരിയിലുള്ളത്. ഇവയെല്ലാം നേരിൽ കണ്ട് ആസ്വദിക്കാൻ ഞങ്ങളും നിങ്ങളെ ക്ഷണിക്കുന്നു തുഷാരഗിരിയിലേക്ക്. തുഷാരഗിരി വനത്തിലൂടെയുള്ള ട്രക്കിങ്ങിൻ്റെ അനുഭവങ്ങളും അതോടൊപ്പം വനത്തിലെ വെള്ളച്ചാട്ടങ്ങളുടെ ഭംഗിയും നിങ്ങളിലേക്ക് ഞങ്ങളാൽ കഴിയും വിധം എത്തിക്കാൻ ഞങ്ങൾ ശ്രമിച്ചിരിക്കുന്നുവെന്ന് വിശ്വസിക്കട്ടെ. ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. പറഞ്ഞതോ അല്പം ഇനി പറയാനുള്ളതോ അതിലേറെ. മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളെ തേടി വരുന്നതുവരെ സ്റ്റേ ട്യൂൺ ഫോർ ഐക്കൺസ് മീഡിയ ഹബ്. ലൈക്ക്, കമൻറ്റ്, subscribe. Thank you.